മണത്തിന് വേണ്ടിയിട്ട് മണത്തിൻ്റെ സ്മെല്ലിൻ്റെ സെൻസേഷനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ കോവിഡ് വൈറസ് മാത്രമല്ല പലതരം വൈറസുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതിനെതിരെയൊക്കെ നമ്മുടെ ശരീരത്തിന് ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷമുള്ള ക്ഷീണം, ഡീഹൈഡ്രേഷൻ അതൊരു എല്ലാവരിലും കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ്. ഇങ്ങനെ ഫുൾ ബോഡി അഭ്യംഗം ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുവഴി ഡീടോക്സിഫിക്കേഷൻ നടക്കും. അതിലൊരു 80% ആൾക്കാർക്കും കോവിഡ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു 20% ആൾക്കാർക്ക് നമസ്കാരം. ഞാൻ ഡോക്ടർ ഗീതു ഗോകുലൻ. ഉയിർവേണി ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കോവിഡാനന്തര രോഗങ്ങളും അതിൻ്റെ ചികിത്സകളുമാണ്. ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് എല്ലാവരും കോവിഡ് രോഗബാധിതരായവരും അതിൽ നിന്ന് മുക്തി നേടിയവരൊക്കെയാണ്. അതിലൊരു 80% ആൾക്കാർക്കും കോവിഡ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു 20% ആൾക്കാർക്ക് കോവിഡ് നെഗറ്റീവായിട്ടും അതിന് അനുബന്ധമായ പല രോഗാവസ്ഥകളിലും ഇപ്പോൾ കാണുന്നുണ്ട്. അതിൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കോവിഡ് ഏറ്റവും അധികം ബാധിക്കുന്നത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയാണ്. അപ്പോൾ അതനുബന്ധിച്ച് പലർക്കും കോവിഡ് നെഗറ്റീവായിട്ടും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, കുറച്ച് നടക്കുമ്പോഴേക്കുള്ള ക്ഷീണം, വളരെ കാലം നീണ്ടു നിൽക്കുന്ന ചുമ, ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും കാണുന്നുണ്ട്. പിന്നെ ഇത് കൂടുതലായിട്ടും ബാധിക്കുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയാണ്. അതിലേക്ക് വരുമ്പോൾ നമുക്ക് വിശപ്പില്ലായ്മ, രുചിയില്ലായ്മ, ഭക്ഷണത്തിനോട് കഴിക്കാനുള്ള ഒരു ആഗ്രഹമില്ലായ്മ, ഛർദി, വയറിളക്കം അങ്ങനെയുള്ള പല സിംറ്റംസും അതിലും കാണുന്നുണ്ട്. പിന്നെ ഇത് നാഡീ വ്യവസ്ഥേനെ ബാധിക്കുമ്പോൾ പരമാവധി എല്ലാവർക്കും ഉറക്കക്കുറവ് പറയുന്നുണ്ട്, ക്ഷീണം, ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള കുറേ ലക്ഷണങ്ങൾ അവരിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉയിർവേണിയിൽ പ്രധാനമായിട്ടും ഇങ്ങനെ വരുന്ന പേഷ്യൻസിന് ചികിത്സ നൽകുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷീനെ ബൂസ്റ്റ് ചെയ്തിട്ട് കോവിഡ് പോലെയുള്ള മറ്റ് വൈറസുകൾക്കും പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിന് തന്നെ പ്രാപ്തനാക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സും ഇൻറ്റേർണൽ ട്രീറ്റ്മെൻറ്റ്സും ചെയ്യുന്നുണ്ട്. എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന പേഷ്യൻസിന് ഒരു കസ്റ്റമൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 7 to 14 days ഒരു പ്ലാൻ ഉണ്ടായിരിക്കും. അതിൽ രോഗികളുടെ അവസ്ഥ അനുസരിച്ച്, രോഗത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് ഓരോരുത്തർക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഷായധാരയാണ്. കഷായധാര എന്ന് പറയുമ്പോൾ ഈ ജോയിൻറ്റ്സ് പെയിൻസ്, കൈകാലുകളിലെ മരവിപ്പ്, പുകച്ചിൽ അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ കഷായം, അതായത് മെഡിക്കേറ്റഡ് ഡിക്കോഷനാണ് അത്. അതുകൊണ്ട് ബോഡിയിൽ കണ്ടിന്യൂസ് ആയിട്ട് സൈമൾട്ടേനിയസ് ആയിട്ട് ധാര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇൻഫ്ലമേഷൻസ് കുറയും, സ്വെല്ലിങ് കുറയും, പെയിനും കുറയും. പിന്നീട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സർവാംഗ അഭ്യംഗം, അതിൻ്റെ കൂടെ തന്നെ നാഡീസ്വേദം അല്ലെങ്കിൽ ഏതെങ്കിലും കിഴികൾ, അനുയോജ്യമായിട്ടുള്ള കിഴി കൊണ്ടുള്ള സ്വേദങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഈ പേഷ്യൻറ്റിൻ്റെ രോഗാവസ്ഥേനെയും പേഷ്യൻറ്റിൻ്റെ പ്രകൃതി അനുസരിച്ചാണ് നമ്മൾ മെഡിസിൻസ് എല്ലാം എടുക്കുന്നതും യൂസ് ചെയ്യുന്നതും. ഇങ്ങനെ ഫുൾ ബോഡി അഭ്യംഗം ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുവഴി ഡീടോക്സിഫിക്കേഷൻ നടക്കും. പിന്നെ നമ്മുടെ സെൽസൊക്കെ ഒരു റീ എനർജൈസ് ആകും. അങ്ങനെയും ഇമ്മ്യൂണിറ്റി നമുക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ വരുന്ന ട്രീറ്റ്മെൻറ്റാണ് ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ, നാഡീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അസുഖങ്ങൾക്ക് നമ്മൾ ശിരോധാര, ശിരോഅഭ്യംഗം, ശിരോവസ്തി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ അവരുടെ ഉറക്കം ശരിയാവാനും ടെൻഷൻ ഫ്രീ ആവാനും ആങ്സൈറ്റിയിൽ നിന്നും ഡിപ്രഷനിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവാനൊക്കെ ആയിട്ട് നന്നായിട്ട് മെച്ചപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ഇൻറ്റേർണൽ മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷമുള്ള ക്ഷീണം, ഡീഹൈഡ്രേഷൻ അതൊരു എല്ലാവരിലും കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ അതിന് നമ്മൾ കഷായ പാനീയങ്ങൾ, കഷായ ചൂർണങ്ങൾ പാനീയം വെച്ച് കുടിക്കാനായിട്ടാണ് പറയുക. ഇപ്പോൾ അമൃതോത്തരം കഷായം അല്ലെങ്കിൽ ഷടംഗ കഷായ ചൂർണം ഇതൊക്കെ ഇട്ടിട്ട് പാനീയം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ പലരിലും കണ്ടുവരുന്നതാണ് മണമില്ലായ്മ, ടേസ്റ്റ് ഇല്ലായ്മ. അതൊക്കെ മണത്തിന് വേണ്ടിയിട്ട്, മണത്തിൻ്റെ സ്മെല്ലിൻ്റെ സെൻസേഷനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കരിഞ്ചീരകം, അയമോദകം അതൊക്കെ പൊടിച്ച് ഒരു കിഴി കെട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരോട് സ്മെല്ല് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് കുറയാൻ വേണ്ടിയിട്ട് സ്റ്റീം ഇൻഹലേഷൻ എല്ലാ ദിവസവും ഒരു ആവി പിടിക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഏലക്ക,
ചുക്ക്, തുളസിയില, പനിക്കൂർക്കയുടെ ഇല ഇങ്ങനെയുള്ള ഔഷധങ്ങൾ ഇട്ടിട്ട് തിളപ്പിച്ച കാപ്പി, അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് റെസ്പിറേറ്ററി കണ്ടീഷൻസ് ഇമ്പ്രൂവ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉള്ളവർക്ക് നമ്മൾ ഡെയിലി അവരോട് ഇഞ്ചിനീര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, മഞ്ഞൾ, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കോവിഡ് വൈറസ് മാത്രമല്ല പലതരം വൈറസുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതിനെതിരെയൊക്കെ നമ്മുടെ ശരീരത്തിനെ അതിനോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ തന്നെ ബൂസ്റ്റ് ചെയ്ത് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഫുഡിൽ വിറ്റമിൻ സി ധാരാളമായിട്ട് ഉൾപ്പെടുത്തണം. വിറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ളത് ചെറിയ പുളിയുള്ള പഴവർഗ്ഗങ്ങളിലാണ്. അതായത് നെല്ലിക്ക, ചെറുനാരങ്ങ, ഓറഞ്ച്, മുന്തിരി, പോമഗ്രാനറ്റ് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിൽ നിന്നൊക്കെ നമുക്ക് വിറ്റമിൻ സി കിട്ടുന്നുണ്ട്. അത് കഴിക്കുക. വിറ്റമിൻ എ ഉള്ള ഇലവർഗ്ഗങ്ങൾ അങ്ങനത്തെ എല്ലാം കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഉയർവനി ലൈഫ് എന്ന ഈ സെഗ്മെൻറ്റിലൂടെ നമ്മൾ ഇനിയും തുടർന്ന് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തുടർന്നും കാണുക.